ഹലോ ഗായ്സ്, അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, ഒരു മാപ്പ് മോഡാണ് ഗായ്സ്. അപ്പോൾ എന്താണ് മാപ്പ് മോഡ് എന്ന് ചോദിച്ചാൽ ഒരു അബാൻഡഡ് സിറ്റി പോലത്തെ, അതായത് ധാരാളം പേരൊന്നുമില്ലാത്ത ഒരു ചെറിയ ഫോറസ്റ്റ് റോഡ് പോലത്തെ ഒരു മാപ്പ് റോഡ്. അപ്പോൾ നമുക്ക് നേരെ മാപ്പ് റോഡ് എങ്ങനെയുണ്ടെന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം. അപ്പം വരുന്നത് അപ്പം നമ്മൾ ഇന്ന് നമ്മുടെ ഓൾഡ് മോഡൽ വണ്ടിയും കൊണ്ടാണ് പോകുന്നത്. അപ്പം എൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നൈസ് നടന്നുകൊണ്ട് ഇടയിൽ നടക്കുന്നുണ്ട് ഗൈസ്. അപ്പം നമുക്ക് നേരെ ആ വണ്ടി വെച്ചിട്ട് ഈ മാപ്പ് ഫുള്ളൊന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം. നമ്മൾ ഫുള്ളായിട്ടല്ല, ഫുള്ളായിട്ട് കാണിച്ച് കഴിഞ്ഞാൽ ബോറായിരിക്കും. അപ്പോൾ നമുക്ക് അല്ലാതെ എക്സ്പ്ലോർ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് പതുക്കെ വണ്ടി മുന്നോട്ടെടുത്ത് എങ്ങോട്ടാണ് നമുക്ക് ഫുള്ള് എന്തൊക്കെ കാര്യങ്ങളാണ് ഇവർ ഇതിനകത്ത് സെറ്റ് ചെയ്തേക്കുന്നത് ഇല്ലെന്നൊക്കെ നമുക്ക് നോക്കിയിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഇതാണ് മാപ്പ്. മാപ്പ് ഒരു വലിയ ലോങ് മാപ്പല്ല, ഒരു ചെറിയ മാപ്പാണ്. ഒരു സിറ്റിക്കകത്ത് വലിയ എന്താ പറയുന്നത് എന്തോ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു അത്യാവശ്യം ചെറിയൊരു മാപ്പാണ് ഗൈസ്. പക്ഷേ കുറേ ബിൽഡിങ് കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാടാണ് ഗൈസ് അതിനകത്ത്. അപ്പം നമുക്ക് പതുക്കെ വണ്ടി എടുത്ത് മുന്നോട്ട് പോയി നോക്കാം ഗൈസ്. ഇവിടെ ഒടിഞ്ഞു കിട്ടത്തില്ല നമുക്ക്. എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ബാക്കിലോട്ട് ഒടിച്ച് നോക്കാൻ വരുന്നില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, ഫ്രണ്ട് പോയി നോക്കാം. ഒരു ഗ്യാപ്പ് കിട്ടത്തില്ല ഇവിടെ, അവിടെ ഒടിഞ്ഞ് തന്നെ. നമുക്ക് വണ്ടി കിട്ടുന്നത് തന്നെ അവിടെ നിന്നാണ്. മാപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ വണ്ടി നമ്മൾ ഏത് വണ്ടിയാണല്ലോ ഓപ്പൺ ഉള്ളി, അവിടെ നിന്നാണ് നമുക്ക് വണ്ടി കിട്ടുന്നത്. അപ്പോൾ നമുക്ക് നേരെ വണ്ടി എടുത്ത് മുന്നോട്ട് പോയി നോക്കാം ഗൈസ്. അപ്പോൾ മുന്നോട്ട് പോകുമ്പോൾ ഇത് അവിടെ ഒരു സ്പേസ് ഉണ്ട്, പക്ഷേ അവിടെ ഒടിഞ്ഞ് കിട്ടത്തില്ല ഗൈസ്. ആ ലൈൻ കമ്പി ഒരു പ്രശ്നമാണല്ലോ, വണ്ടിയിൽ തട്ടുന്നുണ്ട്. അതേപോലെ തന്നെ മുന്നോട്ട് പോയി നോക്കാം, ഇവിടെ നിന്ന് അങ്ങനെ ഒടിയാൻ സ്ഥലമുണ്ടോ ഇല്ലയോ എന്ന് നോക്കാം ഗൈസ്. ഓ ഗൈസ്, വണ്ടി ഇവിടെ നിന്ന് ഒടിച്ച് നിർത്തിപ്പോയി നോക്കാം. കാരണം ഇത് കറങ്ങിയടിച്ച് അവിടെ തന്നെയാണല്ലോ. അപ്പോൾ നമുക്ക് റിവേഴ്സ് പോയി നോക്കാം ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ പുറകോട്ട് പോയി ഇവിടെ നിന്ന് വണ്ടി ഒടിച്ചിട്ട് റിവേഴ്സ് പോയി നോക്കാം. അപ്പോൾ ഇവിടെ വണ്ടി ഒടിഞ്ഞ് കിട്ടത്തില്ല ഗൈസ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നേരെ നമ്മുടെ ഇത് ചെയ്യാം ഗൈസ്. എന്താണ്, ക്രെയിൻ സർവീസ് വിളിച്ചിട്ട് തിരിച്ചിടാം, അതായിരിക്കും ബെറ്റർ. കാരണം ഇവിടെ നിന്ന് വണ്ടി ഒടിഞ്ഞു കിട്ടുന്നില്ല, എങ്ങനെയൊക്കെ നോക്കിയിട്ടും ഒരു രക്ഷയുമില്ല ഗൈസ്. മുന്നോട്ട് പോയാലും മുന്നോട്ട് അല്ലെങ്കിൽ മുന്നോട്ട് പോയി നോക്കി ഇവിടെ ഇല്ല ഗൈസ്, ഇവിടെ ഒടിഞ്ഞു കിട്ടുന്നില്ല ഗൈസ്. റിവേഴ്സ് എടുത്ത് നോക്കാം. ഓ, തേഞ്ഞ് വണ്ടി സ്റ്റക്കായി ഗൈസ്. ഓ, വണ്ടിയുടെ ടയർ അവിടെ സ്റ്റക്കായി പോയി. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ക്രെയിൻ വല്ലതും വിളിച്ചെടുത്തോണ്ട് പോകേണ്ടി വരും. വണ്ടി ഫുള്ളി സ്റ്റക്കായി ഗൈസ്. ഓക്കെ, നമ്മൾ ക്രെയിൻ സർവീസ് യൂസ് ചെയ്തിട്ട് വണ്ടി നേരെ അവിടെ നിൽക്കുമ്പോൾ ഫ്രണ്ടിലായിട്ട് കാണുന്നത് ഒരു റെബൽ ക്രോസ് ആണല്ലോ. പോലീസ് വണ്ടി അല്ലേ, ഇടിച്ചു തീർപ്പിക്കാം ഗൈസ്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അട്ടത്തടത്തിനകത്ത് അടുത്ത ജില്ല വിട്ടെന്ന് തോന്നുന്നു ഗൈസ്. സോറി, പനിയാണ്, വീണ്ടും പനി അടിച്ച് സീനാണ് ഗൈസ്. അപ്പം നമുക്ക് വീണ്ടും മുന്നോട്ട് പോയി നോക്കാം. ഇപ്പോൾ ഗൈസ് ആണെങ്കിൽ നമ്മുടെ സൈഡിലായിട്ട് കുറച്ച് ബിൽഡിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഈ സൈഡിലായിട്ടും കുറച്ച് ബിൽഡിങ്ങും കാര്യങ്ങളുണ്ട് ഗൈസ്. ക്ഷമിക്കുക, പനിയാണ്, പനി. നമ്മൾ വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഫുൾ ബിൽഡിങ്ങും കാര്യങ്ങളാണ് ഗൈസ്. ഒരു സ്ഥലം പോലും പ്ലെയിൻ ആയിട്ട് കിടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നതില്ല. അപ്പോൾ മൊത്തം ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് മാപ്പിനകത്ത് നമുക്ക് കാണാൻ കഴിയുന്നത് ഗൈസ്. ഒരു വളവ്, കാരണം ഇതൊരു അബാൻഡഡ് പ്ലേസ് പോലാണ് നമുക്ക് തോന്നിയത്. അതുകൊണ്ടാണ് തമ്പ്നെയിലിൽ ഞാൻ അങ്ങനെ കൊടുത്തത് ഗൈസ്. അപ്പോൾ ഒരു ഫുൾ എല്ലാം ഉപേക്ഷിച്ച് പോയ ഒരു നാട് പോലുണ്ട്. അപ്പം നമുക്ക് നോക്കാം ഫുൾ എങ്ങനെയാണ്, ബാക്കി മുന്നോട്ടും അങ്ങനെയൊക്കെ തന്നെയാണോ അല്ലയോ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ഓടിച്ചു പോയി നോക്കാം ഗൈസ്. ക്ഷമിക്കുക, പനിയാണ് ഗൈസ്. അപ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു ബസ് സ്റ്റോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ മുന്നോട്ട് പോകുമ്പോൾ കുറച്ച് വീടുകളും കടകളും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ അധികം സ്പേസൊന്നും വെറുതെ ഒഴിച്ചിട്ടിട്ടേ ഇല്ല. കാരണം അതിലെല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ് മുന്നോട്ട് പോകുമ്പോൾ അതൊരു ചെറിയ മാപ്പാണ് നമുക്ക് അതിനകത്ത് മാപ്പ് വ്യൂവിൽ തന്നെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ വീണ്ടും മുന്നോട്ടേക്ക് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പം
ബസ്സൊക്കെ സൈഡിലൊക്കെ ഒതുക്കി കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴും എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫുൾ ബിൽഡിങ്ങും കാര്യങ്ങളുമാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടൊരു ഒറ്റപ്പെട്ട റോഡും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് വരുന്നുണ്ട് ഗൈസ്. ഒരു മൊത്തത്തിൽ ഒരു ആരും ഇല്ലാത്തൊരു സ്ഥലം പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നൊരു സ്ഥലം. അപ്പോൾ അങ്ങനെ അപ്പോൾ നമുക്ക് നേരെ ഒരു ഇൻറ്റീരിയർ വ്യൂവിലിരുന്നിട്ട് വണ്ടി ഓടിച്ചു നോക്കാം എങ്ങനെയുണ്ട് സ്ഥലവും കാര്യങ്ങളും ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വളവ് അത്യാവശ്യം മറ്റേ നമ്മുടെ വീണ്ടും തട്ടി. അപ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മുടെ മറ്റേ ഓഫ് റോഡ് മാപ്പ് അല്ലേ, ഹിൽ റോഡ് മാപ്പ് പോയ പോലെ തന്നെ എന്താ പറയുക കുറച്ച് വളവും തിരിവൊക്കെ ഉള്ളതായിട്ടുള്ള ഒരു ഏരിയയിലൊക്കെ ആയിട്ടാണ് ഇപ്പോൾ ഗൈസ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീണ്ടും മുന്നോട്ട് പോയി നോക്കാം. മുന്നോട്ട് പോയി ചെല്ലുമ്പോഴും ഇതേ റോഡ് നല്ല കിട്ടിക്കച്ച് വളവുകളും കാര്യങ്ങളാണ് ഗൈസ് അപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മൾ ആ വളവ് എടുത്തൊരു കയറ്റം കീറിക്കൊണ്ടേ ഇരിക്കണം. അപ്പോൾ ഈ അവിടെ നിന്നൊരു വണ്ടി ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ അതിനകത്ത് ഇടി കിട്ടും ഗൈസ്. എൻ്റെ മോൻ എപ്പോഴും ഇപ്പോഴും അവട്ടയെ ചെല്ലുമ്പോഴത്തേക്ക് ഒരു കിട്ടിക്കാച്ചി ഒരു ഇറക്കവും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. ഫ്രണ്ടിലോട്ട് കാണാൻ നല്ല നല്ല ഉത്തരവ് നല്ല വെച്ച് കീറി വന്നു കഴിഞ്ഞാൽ താഴെ തിരിക്കാൻ പറ്റിയ രീതിയിലുള്ളൊരു വളവാണ് ഗൈസ്. ഈ വണ്ടി കണ്ടാൽ ഇങ്ങനെ ആട്ടി വലഞ്ഞിറങ്ങി പോകുന്നുണ്ട് ഗൈസ്. അപ്പുറത്ത് വീടുകളൊക്കെ നൈസാക്കി കിട്ടുന്നുണ്ട്. ബസ്സൊക്കെ കിട്ടിയ പറ്റിയൊരു ടൈപ്പ് വീട് ഗൈസ്. അതേപോലെ തന്നെ മുന്നോട്ട് വരുമ്പോൾ ദേ ഒരു ഗുഹ കിട്ടിയിരിക്കുകയാണ് ഗൈസ്. ഗുഹയല്ല, സോറി, നമ്മുടെ ടണൽ ടണൽ കണ്ടിരിക്കുകയാണ് ഗൈസ്. കൊള്ളാം, ടണലിൻ്റെ ടെക്സ്ചറും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ആ ടണലിനുള്ളിൽ കൂടെ എന്തെന്നടി ടണലിനുള്ളിൽ കൂടെ നമ്മൾ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നല്ലൊരു കിടുക്കച്ചി അത്യാവശ്യം നീളമുള്ളൊരു ടണലാണ്, നല്ല ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുള്ളൊരു ടണലാണ് ഗൈസ് ഇത്. അപ്പോൾ നമ്മൾ ടണലിനകത്തൂടെ ദേ എൻട്രിയിലേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എൻട്രി കഴിയുമ്പോഴും നമ്മൾ മറ്റേ എന്താ പറയുക നല്ല വളവും തിരിവൊക്കെ ഉള്ളൊരു ടൈപ്പ് ഒരു സൈഡിലൊക്കെ കുറച്ച് ആറാണോ തോടാണെന്നോ എന്തുവാണെന്ന് പറഞ്ഞുകൂടെ ഒരു സൈഡിൽ കൂടെ പോകുന്നുണ്ട് പുഴ പോലെ ഒരു സാധനം. അപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെ നമ്മളിത് വണ്ടി എടുത്ത് വെച്ച് കയറിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ അതിനകത്തോട്ടൊന്ന് പോയി കയറി നോക്കാം. ചുമ്മാ ഒരു കാര്യമില്ല, നമുക്ക് അതുവഴി കയറി ഇപ്പുറത്തോട് ഇറങ്ങിപ്പോവാം ഗൈസ്. ആകെ മൂന്ന് വണ്ടിയുണ്ട്, നമുക്ക് ഇപ്പുറത്തോട് ഇറങ്ങാം. ആ കിട്ടി, നല്ലൊരു തട്ട് കിട്ടി. അത് റിവേഴ്സ് എടുത്ത് വീണ്ടും എടുത്ത് മുന്നോട്ട് പോവാം ഗൈസ്. അപ്പോൾ നമ്മളെ എന്താ പറയുന്നത് ബസ് സ്റ്റാൻഡും കാര്യങ്ങളും, ബസ് സ്റ്റാൻഡിന് അവരുടെ ട്രെയിലറും ഇട്ടേക്കുന്നു. വീണ്ടും തട്ടി, അപ്പോൾ നല്ല സൈഡ് വ്യൂവും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി സൈഡ് സീനും കാര്യങ്ങളും. അപ്പോൾ ടൂറിസ്റ്റ് ബസ് കൊണ്ടൊക്കെ വരാൻ പറ്റിയ സ്പോട്ടും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് സെഡും കൊണ്ടൊക്കെ ഒന്ന് വന്ന് നോക്കണം അത് വഴി. അപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് കാര്യങ്ങളൊക്കെ അടിപൊളി അടിപൊളി ഫീൽ ആയിരിക്കും വണ്ടി പിടിക്കുക. നമുക്കൊരു ഫോട്ടോ ഒക്കെ വെച്ച് നോക്കാം ഗൈസ്. അപ്പോൾ ഐ വാ കൊള്ളാം, നല്ല ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയൊരു സ്പോട്ടാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ലോ ആംഗിളിൽ ഇട്ട് നോക്കാം ഗൈസ്. അപ്പോൾ എന്താ പറയുന്ന ഒരു കിടുക്കാച്ചി സാധനമാണ് ഗൈസ് മാപ്പ്. മാപ്പ് എന്ന് പറയുന്നത് അപ്പോൾ നമുക്ക് വീണ്ടും വണ്ടി എടുത്ത് മുന്നോട്ട് പോയി നോക്കാം. അപ്പോൾ സൈഡിലായിട്ട് ടവറൊക്കെ ഉണ്ട്, നമ്മളെ തോട്ടിലോ ആറ്റിലൊക്കെ ആയിട്ട് ഒരു ടവറും കാര്യങ്ങളൊക്കെ ലൈൻ പോലെ. ലൈൻ കുറച്ച് വിഷയമാണ്, കാരണം ഒരു ഏരിയയിൽ ലൈനിൽ തട്ടിയിട്ട് വണ്ടി ഇരുത്തി കളയുന്ന രീതി ഒരു ഇതാണ് ഗൈസ് വരുന്നത്. പിന്നെ അതേ ഉള്ളൂ ഒരു പ്രശ്നമായിട്ട് എനിക്കിതിനകത്ത് തോന്നിയത്. ബാക്കി വേറെ കാര്യങ്ങളോ പ്രശ്നങ്ങളോ കുഴപ്പങ്ങളോ ഒന്നുമില്ല. വീണ്ടും തട്ടി ഗൈസ്. അപ്പോൾ നമുക്ക് മുന്നോട്ടേക്ക് പൊക്കോണ്ടിരിക്കാം. അപ്പോൾ എങ്ങനെയുണ്ട് മാപ്പ് എന്ന് ചോദിച്ചാൽ കൊള്ളാം ഗൈസ്. അപ്പോൾ അടിപൊളി ഒരു മാപ്പാണ്, കൊള്ളാം. നല്ല എന്താ പറയുക സിറ്റി ഉണ്ട്, വില്ലേജ് ടൈപ്പ് ഏരിയ ഉണ്ട്, പിന്നെന്താ പറയുന്നേ മറ്റേ വളഞ്ഞ് പുളഞ്ഞ് കിടക്കുന്ന കുറച്ച് റോഡുകളും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നല്ലൊരു അടിപൊളി മാപ്പാണ് ഗൈസ്, നല്ല സെറ്റപ്പ് മാപ്പാണ്. നമുക്ക് വീണ്ടും മുന്നോട്ടേക്ക് പോയി നോക്കാം ഗൈസ്. അപ്പോൾ മുന്നോട്ട് ചെന്ന് കഴിയുമ്പോൾ എന്തൊക്കെയാണ് ഇനി ഉള്ളതെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയി, ഞാൻ കുറച്ച് സ്കിപ്പ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് വീണ്ടും മുന്നോട്ടേക്ക് പോയി നോക്കാം, എന്നാലേ നമുക്കറിയത്തുള്ളൂ ഗൈസ് എന്തൊക്കെയാണ് പിന്നെ മുന്നോട്ടിലേക്ക്. ഇനി ഫോറസ്റ്റ് ഏരിയ ആണെന്ന് തോന്നുന്നു, അല്ല ഫോറസ്റ്റ് ഏരിയ അല്ല, തേഞ്ഞു. കുറച്ച് കടകളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് ഗൈസ്. അപ്പോൾ വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ യെസ്, അപ്പോൾ ആ ഒരു ഏരിയ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഏരിയ ഫോറസ്റ്റും കാര്യങ്ങളാണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് ബസ്സും കൊണ്ട് പോവാം. ബസ്സും കൊണ്ട് നേരെ പോയിട്ട് ആ കിട്ടി. അപ്പോൾ ഗൈസ് റിവേഴ്സ് എടുത്തിട്ട് വീണ്ടും മുന്നോട്ടേക്ക് പോകാം, എന്നാലേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എങ്ങനെയുണ്ട് മാപ്പ് മോഡ് എന്ന് ചോദിച്ചാൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് കളിച്ച് നോക്കുക. കാരണം ഞാൻ പറയുന്നതല്ല, ഓരോരുത്തർക്കും ഓരോ ടൈപ്പ് മാപ്പാണല്ലോ ഗൈസ് ഇഷ്ടം. അപ്പോൾ അത് നിങ്ങൾ കളിച്ച് നോക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അതുകൊണ്ട് ഞാനിതിനെ
കണ്ട കാര്യങ്ങൾ കൊള്ളാം. ബാക്കി നിങ്ങൾ കളിച്ച് നോക്കുക. പള്ളിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തേക്കാം. അതേപോലെ തന്നെ ഗായ്സ്, അപ്പോൾ നമുക്ക് വീണ്ടും മുന്നോട്ട് പോവാം. മുന്നോട്ട് പോകുമ്പോൾ അടുത്തൊരു ബസ് സ്റ്റാൻഡും കാര്യങ്ങളും, കുറേ ബസ് സ്റ്റാൻഡുകളല്ലല്ലോ, ആ ബസ് സ്റ്റാൻഡ് തന്നെ ബസ് സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട് ഗായ്സിനകത്ത്. അതേപോലെ തന്നെ കുറച്ച് കുഴപ്പമില്ലാത്ത രീതിയിൽ ലോങ് മാപ്പാണ്. ഞാൻ ആ മാപ്പിൻ്റെ ഇതിനകത്ത് കണ്ടപ്പോൾ ഞാൻ വലിയ ചെറിയൊരു മാപ്പായിരിക്കും, പക്ഷേ അത്യാവശ്യം ലോങ് ആണ് ഗായ്സ്. പിന്നെ എല്ലാ വഴികളും നമ്മൾ ഇന്നത്തെ മാപ്പിനകത്ത് കാണിച്ചിട്ടുള്ള എല്ലാ വഴികളും നമ്മൾ എക്സ്പ്ലോർ ചെയ്തില്ല. അകത്ത് തന്നെ ഈ 8-10 മിനിറ്റ് ആയത് തന്നെ ഇത്ര എത്താൻ പറ്റുള്ളൂ ഗായ്സ്. അപ്പോൾ പിന്നെയും മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് വീഡിയോ ഒരുപാട് ലോങ് ആവും, അത് നിങ്ങൾക്ക് വെറുതെ ബോറടിക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് മുന്നോട്ട് അധികം കൊണ്ടുപോകാത്തത് ഗായ്സ്. അപ്പോൾ നമുക്ക് നേരെ കുറച്ചും കൂടി മുന്നോട്ട് പോയി നോക്കാം എന്താണുള്ളതെന്ന്. അപ്പോൾ ഗായ്സ് സൈഡിലായിട്ടൊരു കൊക്ക പോലെ ചെറിയൊരു ചരിവും കാര്യങ്ങളൊക്കെ ആയിട്ട് തോന്നുന്നുണ്ട് ഗായ്സ്. അപ്പോൾ നമുക്ക് വീണ്ടും മുന്നോട്ടേക്ക് പോയി നോക്കാം. അപ്പോൾ കൊള്ളാം, നല്ല രസമുണ്ട് ഗായ്സ്. താഴെ കുറച്ച് കാടുകളും അതിൻ്റെ അടുത്ത് മറ്റേ നമ്മളെ മറ്റേ മണാലി പോയൊരു ഫീലൊക്കെ തോന്നുന്നുണ്ട് ഗായ്സ്. അതിലെ റൈറ്റ് സൈഡിലായിട്ട് തോന്നുമ്പോഴത്തേക്കും പിന്നെ ഒരു വളവും കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും മുന്നോട്ടേക്ക് വരുമ്പോൾ ഇപ്പോൾ തേഞ്ഞതിന് നേരെ റൊക്കയ്ക്ക് പോയതിന്. അപ്പോൾ നോക്കി ഓടിച്ചില്ലെങ്കിൽ ഓക്കെ പോകും. ഇവിടെ ബോർഡോ കാര്യങ്ങളോ തേങ്ങയൊന്നും ഇല്ല, അതാണ് അതിനകത്തൊരു പ്രശ്നം. കിടുക്ക ചെരുവള ആ കുഴപ്പമില്ല, താഴെ പോയാൽ നമുക്ക് അപ്പുറത്തെ റോഡിൽ പിടിക്കാം, അങ്ങനെ ഒരു വകുപ്പുണ്ട്. അപ്പോൾ ഗായ്സ് വീണ്ടും നമ്മൾ മുന്നോട്ടേക്ക് പോവുകയാണ്. അപ്പം ക്യാബിൻ്റെ അകത്തിരുന്ന് പോകുന്നതായിരിക്കും ബെറ്റർ, അല്ലെങ്കിൽ വഴിയും കാണാത്തില്ല പിഴയും കാണാതെ ഏതെങ്കിലും വഴിക്ക് എത്തിന്ന് കയറി കൊടുക്കും. അപ്പോൾ നമുക്ക് വീണ്ടും മുന്നോട്ടേക്ക് പോകാം. പോയിക്കൊണ്ടേ ഇരിക്കുമ്പോൾ ഗായ്സ് എന്താ പറയുക, വരുന്നു ഏതടേ തൊപ്പി ഗായ്സ്. അപ്പോൾ വീണ്ടും മുന്നോട്ടേക്ക് പോവുക കുറച്ചും കൂടി നമ്മൾ. അപ്പോൾ നമ്മൾ ഗായ്സ് കുറേ അധികം ആ ഒരു ഏരിയ തന്നെയാണ്. അപ്പോൾ നമുക്ക് അതുകൊണ്ട് കുറച്ച് സ്കിപ്പ് ചെയ്തിട്ട് പോവാം, കാരണം അത് ബാക്കി നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് തന്നിട്ടേ ബാക്കിൽ മലേ നല്ല പൊക്കി എടുത്തോണ്ട് പോകുന്നതാണ്. അപ്പോൾ ഗായ്സ് അപ്പോൾ നമുക്ക് വീണ്ടും മുന്നോട്ടേക്ക് പോകുമ്പോൾ എന്താ പറയുക, ബാക്കി നിങ്ങൾ എന്താ പറയുന്നത് നിങ്ങൾ തന്നെ കളിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഗായ്സ്. അപ്പോൾ ഞാൻ കുറേ അധികം സ്കിപ്പ് ചെയ്ത് വിടുകയാണ്. അപ്പോൾ ബാക്കി നിങ്ങളായിട്ട് ഡൗൺലോഡ് ചെയ്ത് കളിച്ച് നോക്കുക. അപ്പോൾ അന്നേരം നിങ്ങൾക്ക് ആ മാപ്പ് ഫുള്ളായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഇന്നത് മൊത്തം കാണിച്ച് കഴിഞ്ഞാൽ വെറുതെ ലാഗടിച്ച് നിങ്ങൾക്കും പിന്നെ അത് കളിക്കാൻ തോന്നും, ഒരു മാപ്പ് എക്സ്പ്ലോർ ചെയ്യാൻ തോന്നാതെ പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാം. അപ്പം പിന്നെ അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ, നമ്മുടെ മൂടുപരമായ കാര്യങ്ങൾ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ ഗായ്സ് നിങ്ങൾ നേരെ, ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാം ഐ ഡി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം അതിനകത്ത് മെസ്സേജ് അയച്ചാൽ മതി. അപ്പം ഗായ്സ് ഇത്രയൊക്കെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ ടൈമായിരിക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യം പറഞ്ഞുകൊണ്ട് ഗായ്സ് ഞാൻ വീഡിയോ ദേ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നാളെ ഒരു കിട്ടില്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ, ഞാൻ പോകുന്നു.